ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു ചിക്കൻ ചുക്കയുണ്ടാണ്. നമ്മുടെ അടിപൊളി സ്റ്റൈലിൽ നമ്മളെ ഹോട്ടലുകളിലൊക്കെ കിട്ടുന്ന നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ ചുക്ക റെസിപ്പിയാണെന്ന്. അപ്പോൾ നമുക്കൊരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഇന്ന് ഞാൻ എടുത്തിട്ടുള്ള ഒരു 3/4 കിലോ ചിക്കൻ ആണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മസാല നമുക്ക് ആദ്യം തയ്യാറാക്കാം. 1/2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ വിനീഗർ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ അതിലോട്ട് ആഡ് ചെയ്യാം. ഞാൻ ഈ വലിയ പീസുകളൊക്കെ ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ലെഗ് പീസുകളൊക്കെ നന്നായിട്ട് വരഞ്ഞ് അതിൽ നന്നായിട്ട് നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ മസാല പിടിച്ച് നന്നായിട്ട് വേവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ചിക്കൻ മൊത്തമായി ഇതിൽ ആഡ് ചെയ്തതിൻ്റെ ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഞാൻ നന്നായിട്ട് മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഇതുപോലെ ഒരു അരമണിക്കൂർ സമയം മാറിനേറ്റ് ചെയ്ത് നമുക്ക് റെസ്റ്റിൽ വെക്കാം. അതിനുശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മളിതിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. അതും ആഡ് ചെയ്യാൻ മറന്നു പോയതാണ്. അത് 1 ടീസ്പൂൺ അതും കൂടി ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇതൊരു അരമണിക്കൂർ സമയമായിട്ടോ നമ്മൾ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ട്. ഇനി ഞാൻ ഇതുപോലെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഈ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം അത് വേവിച്ചെടുക്കാൻ. അല്ലെങ്കിൽ അതൊന്നും നന്നായിട്ട് വേവില്ല. ഇത് കൂടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കോരിയെടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അത് ലാസ്റ്റ് ട്രിപ്പ് ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ടുള്ള മസാല ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്യാം. ഇനി മസാല ഉണ്ടാക്കാനായിട്ട് ഞാനൊരു കടായിൽ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത എണ്ണയിൽ നിന്ന് കുറച്ചെടുത്ത് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കടായ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് കുറച്ച് കുരുമുളകും കുറച്ച് സ്പൈസസും ആഡ് ചെയ്യാം. ഏലക്കായ പട്ട കറാമ്പും അതുപോലത്തുള്ളതാണ് കേട്ടോ. ഇതിലോട്ട് ഒരു 4 സവാള ചെറുതാക്കി കട്ട് ചെയ്ത കേട്ടോ. ഇത് സവാള കുറച്ച് അധികം മാത്രമേ നമ്മൾ മസാല ഉണ്ടാക്കുകൊണ്ട് വെള്ളം ഒഴിക്കാതെ ഒരു മസാല മാത്രമല്ല. അപ്പോൾ സവാള 4 വലിയ സവാള ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് കുറച്ച് കറിയൊക്കെ ഇങ്ങനെ ആഡ് ചെയ്യാം. 1 ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. ഇനി അതിലോട്ട് ഒരു 1/2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് സ്പൂൺ ചേർക്കാം. ഇനി ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കട്ടെ. നമ്മുടെ ഈ സവാള കൂടെ ഉപ്പ് ചേർത്തുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് വേണ്ട കിട്ടും. സവാള നന്നായി വണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് ഞാൻ 2 തക്കാളി ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കട്ടോ. അടച്ച് വെച്ചിട്ട് വേവിച്ച പെട്ടെന്നായിട്ട് വെന്തിട്ടു. അപ്പോൾ അത് മസാല തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലൊക്കെ പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞപ്പൊടിയും ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ ജീരകപ്പൊടി ചേർത്ത് കൊടുക്കാം.
ഇനി ഇത് നന്നായിട്ട് ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റണം. നമ്മുടെ കറികളുടേത് പോലെയല്ല കേട്ടോ, കറികൾ നമ്മളിപ്പോൾ കുറച്ച് മസാല വേവ് കുറച്ച് കുറഞ്ഞാലും കുഴപ്പമില്ല. ഇത് കാണുമ്പോൾ മസാല നന്നായിട്ട് വേവണം കേട്ടോ. ഇത് വന്നിട്ടില്ലെങ്കിൽ അതിൻ്റെ പേര് നമുക്ക് വേറെ പ്രത്യേകിച്ച് അറിയും കേട്ടോ. അതുകൊണ്ട് തന്നെ ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കും. അത് ആ മസാലയ്ക്ക് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ഗ്രേവി കുറച്ച് ഗ്രേവി ആക്കിയിട്ട് നമുക്ക് ചിക്കൻ ആഡ് ചെയ്യുന്നതിന് ശേഷം പിന്നെ അത് ഒന്ന് ഡ്രൈ ആക്കി എടുക്കും. അത്രയും മതി കേട്ടോ, കൂടുതൽ ആക്കണ്ട. ചിക്കൻ്റെ മുകളിൽ ഈ മസാല ഒന്ന് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഇതിലോട്ട് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതുപോലെ ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു 10 മിനിറ്റ് സമയമായിട്ടുണ്ട്. വാവ്, നല്ലൊരു സ്മെല്ലാവുന്നുണ്ട്. എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ തീ നമുക്ക് ഓഫ് ചെയ്യാം. ഇനി ഞാൻ ഡിഷിലോട്ട് ഇത് മാറ്റി വെക്കാം. ഓടതാ നമ്മൾ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ചുക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, സിമ്പിളായിട്ട് നമുക്കിത് വീട്ടിലുണ്ടാക്കിയെടുക്കാം. അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോക്ക് താഴെ പോയിട്ടുണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, ഇതുപോലത്തെ ഒരു അടിപൊളി റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ ബൈ.